Hey guys, പുതിയ വീഡിയോ ഞാൻ പ്രാവിനെ കാണിച്ചിട്ടുണ്ട്. ഗൈസ് ഇത് കണ്ടോ, പെൻഷൻ പ്രാവാണ്, ആണും പെണ്ണും ഉണ്ട്. ഇത് കണ്ടോ, മയിലിൻ്റെ തൊട്ട് ചെറുക്കൊക്കെ നല്ലപോലെ വിതർത്തന കണ്ടോ ഗൈസ്, നല്ല രസമല്ലേ, വൈറ്റ് ആൻഡ് വൈറ്റ് കണ്ടോ ഗൈസ്, നല്ല രസമാണ് ഈ പ്രാവിനെ ഗൈസ്, നല്ല രസമാണ് പ്രാവിനെ കാണാൻ. ഞാൻ നിങ്ങൾക്ക് കാര്യം കാണിച്ചു തരാം ഗൈസ്. ഞാനിപ്പം കാണിക്കാൻ പോകുന്ന പ്രാവിന് തീറ്റി കൊടുക്കാൻ പോവാണ്. കണ്ടോ പ്രാവിന് തീറ്റി കൊടുക്കാൻ പോവാം. അതുകൊണ്ട് പ്രാവിനെ തീറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഉപ്പുമാവൊക്കെ വെക്കുന്നില്ല, അതായിരുന്നു പ്രാവിന് തീറ്റി കൊടുക്കുന്നത്. കണ്ടോ മറ്റേ പ്രാവ് തിന്നുന്നുണ്ടോ, മറ്റേ പ്രാവ് കൊണ്ടോ നെഞ്ചും പിടിച്ചിങ്ങനെ നടക്കുന്നത്. ഇത് കണ്ടോ രണ്ട് പ്രാവും കൊത്തി തിന്നുന്നുണ്ടോ, നല്ല രസമായി കൊത്തി തിന്ന കാണാൻ. ഇത് കണ്ടോ ഇപ്പം ഞാൻ സൂം ചെയ്ത് വെച്ചേക്കോ നിങ്ങൾക്ക് കാണാൻ രീതിയിൽ. കണ്ടോ നല്ല രസമാണ് പ്രാവിനെ കാണാൻ. കണ്ടോ കൊത്തി തിന്ന കണ്ടോ, അത് കൊത്തി തിന്ന് നല്ല രസമുണ്ട് അതിനെ കാണാൻ, മയിലിൻ്റെ തൊട്ട് ചെറുത്. ഇത് കണ്ടോ ഞാൻ പിടിച്ച് കാണിക്കാം. ഇത് കണ്ടോ എൻ്റെ തോള രണ്ടും ഇരിക്കുന്നത്. ഈ രണ്ടും ആണെങ്കിൽ ഒന്നിനെ നമുക്ക് പിടിച്ച് അതങ്ങ് പറന്നു പോകും, നമ്മുടെ കയ്യിൽ ഇരിക്കത്തില്ല. മറ്റേത് തോള വെച്ചോണ്ട് ഇതാണ് അടങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ അത് ഇപ്പറേ പറന്നു പോയേനെ. ഇതാ എൻ്റെ ചാച്ചനെ കൊടുത്തേക്കുവാണ്. ചാച്ചൻ പേടിച്ചങ്ങ് അതിനെ വിട്ടു. അതിന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒന്നിനെ കണ്ടില്ലെങ്കിൽ മറ്റേ പറന്നു പോവും. ഇതാണ് നമ്മുടെ പൂച്ച, എന്ത് രസമല്ലേ, ക്യൂട്ട് പെൻഷൻ പൂച്ചയാണ്. പാറു എന്നാണ് പേര്. നമ്മളെ പ്രാവിൻ്റെ പേരിട്ടിട്ടില്ല, അതൊരു സൈഡും. ഇതുണ്ടോ പൂച്ച കണ്ടോ, പെൻഷൻ പൂച്ച കുഞ്ഞ് കണ്ടോ. പിന്നെ ഞാൻ എൻ്റെ തോള തീറ്റി കാണിച്ചു തരാം. കണ്ടോ തോളത്തിരിക്കുന്നത് കണ്ടോ, സ്റ്റാൻഡേർഡ് രീതിയിൽ അത് തോളത്തിരിക്കുന്നത് കണ്ടോ, എന്ത് രസം തോളത്തിരിക്കുന്ന. ഇനി ഞാൻ നിങ്ങൾക്ക് തത്തമ്മയെ കാണിച്ചു തരാം. ഇതുകൊണ്ട് ഇഷ്ടമാണ് തത്തമ്മ, ഞാൻ ക്യാമറ അകത്ത് വെച്ചേക്കുവാണ്. ഇത് കണ്ടോ തത്തമ്മയെ കണ്ടോ ഗൈസ്, എന്തൊരു രസമായി തത്തമ്മ. ഇത് കണ്ടോ അത് നേരെ ആ കമ്പയിൽ ചാടി തിരിച്ച് കമ്പയിൽ വരും, പിന്നെ ഇത് കണ്ടോ ഇത് അവിടുത്തെ ചെടികളൊക്കെ, പൂവും ചെടികളും പിന്നെ നമ്മുടെ ഐസ്ക്രീം പൂവൊക്കെ വെച്ച് അതാണ് അവിടെ ഇത് എന്തേക്കുന്നത്. അവിടെ നല്ല ചെടികളൊക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ കുളം കാണിച്ചു തരാം. ഇത് കണ്ടോ ഇവിടെ മീനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് മീനിൻ്റെ പേരൊന്നും അറിയത്തില്ല. മീനൊക്കെ ഉണ്ടായിരുന്നു. വലിയ കുളം, എൻ്റെ അത്രയും ഇല്ല, വലിയ കുളമുള്ള മീനാണ്. ഇതുകൊണ്ടോ ഇതാണ് നമ്മുടെ വെളി ഭാഗം. എന്നെ ചെറുതായിട്ടൊന്ന് ചുക്കുറിച്ച്, പിന്നെ കുഴപ്പമില്ല. വെളിയിൽ ഇത് വെളി ഭാഗം. ഇനി നമുക്ക് റോഡിൽ പോയി നമുക്ക് കാണാം. ഇത് കണ്ടോ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ വണ്ടി ഇടാൻ പോവാണ്. നമ്മൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുക. ഈ റോഡൊക്കെ മുറിച്ചൊക്കെ ഇട്ടുകൊണ്ടേ ഇച്ചിരി ഇതാണ് നമ്മൾ വണ്ടി പോകാൻ, തെന്നുമൊക്കെ ചെയ്യുന്നുണ്ട്, ഇച്ചിരി പാടാണ് വണ്ടി പോവാൻ. അതുകൊണ്ട് കട്ടിക്കെത്തി ചെയ്തിട്ടുണ്ട്, ഇച്ചിരി പാടാണ് പോവാൻ. എന്നാലും ഇതുണ്ടോ ഡക്കി ഇരിക്കുന്നത് കണ്ടോ ഒരു ഇടവരി. പിന്നെ നമുക്ക് ഇതിൻ്റെ വേറെ ഇങ്ങോട്ട് പോകണം. കണ്ടോ ഇത് കണ്ടോ കട്ടർ, നമ്മുടെ റോഡൊക്കെ കുരിച്ചൊക്കെ ഇട്ടുകൊണ്ട് ഭയങ്കര പാടാ. കട്ടറാ കണ്ടോ നല്ല രസമല്ലേ ഗൈസ് ഈ റോഡൊക്കെ കാണാം. ആ വീടിൻ്റെ ഉണ്ടെങ്കിൽ മരം ഫാഷനി വെച്ചേക്കുന്നത് എന്ത് രസമാണ് ഗൈസ്. ഇത് കണ്ടോ നേരെ പോകണം ഗൈസ്, നല്ല സ്മൂത്ത് റോഡ്. ഇത് കണ്ടോ ഗൈസ് ഈ സ്ഥലമൊക്കെ കണ്ടോ ഗൈസ്, ഇതാ ഞാൻ അപ്പത്തൊന്ന് കാണിച്ച സ്ഥലം. കണ്ടോ നല്ല രസം. ഇത് നമുക്കൊരു ഗവൺമെൻറ് പോലെയുള്ള അതൊരു വീടാണ്, അങ്ങനെയാണ് അത് പണിഞ്ഞേക്കുന്നത് കണ്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്.